കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണം ശക്തമാക്കുകയും ഇന്ധനവില ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ ഓട്ടം നിർത്താൻ ഒരുങ്ങുന്നു. വരുമാനം ഇടിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. സർവീസുകൾ നിർത്താനുള്ള തീരുമാനമെടുക്കാമോ എന്ന് ചോദിച്ച് മെമ്പർമാർ ദിവസവും വിളിച്ചിരിക്കൊണ്ടിരിക്കുകയാണെന്നും ഇക്കാര്യം സംഘടന സജീവമായി ചർച്ച ചെയ്യുന്നുണ്ടെന്നും ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥ് പറഞ്ഞു. കോവിഡിനെ തുടർന്ന് ഏറ്റവും അധികം പ്രതിസന്ധി നേരിട്ട മേഖലകളിലൊന്നാണ് സ്വകാര്യ ബസ് സർവീസ്. ലോക്ക്ഡൗണിനെ തുടർന്ന് മാസങ്ങളോളമാണ് ബസ്സുകൾ ഓടാതിരുന്നത്. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരികയും ആളുകൾ യാത്രയ്ക്ക് ബസ്സുകളെ ആശ്രയിച്ചു തുടങ്ങുകയും ചെയ്തതോടെ പ്രതിസന്ധി തരണം ചെയ്തു തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ കോവിഡ് വ്യാപനം തടയുന്നതിന് ബസ്സുകളിൽ നിന്നുകൊണ്ടുള്ള യാത്ര നിരോധിച്ചു. സീറ്റുകളുടെ എണ്ണം അനുസരിച്ചുള്ള യാത്രക്കാരെ മാത്രമേ കയറ്റാൻ കഴിയൂ. രാവിലെയും വൈകിട്ടും മാത്രമാണ് യാത്രക്കാരുണ്ടാവുന്നത്. എന്നാൽ ഈ സമയങ്ങളിൽ യാത്രക്കാരെ അധികം കയറ്റി എന്ന് പറഞ്ഞ് നടപടിയും സ്വീകരിക്കും. കടയും നേരത്തെ അടയ്ക്കണമെന്ന നിബന്ധന വന്നതോടെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. രാത്രി ട്രിപ്പ് കട്ട് ചെയ്യേണ്ട സ്ഥിതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇതോടെ വരുമാനത്തിൽ കൂടുതൽ ഇടിവ് സംഭവിക്കുമെന്നും ഗോപിനാഥ് പറഞ്ഞു. കോവിഡിന് മുമ്പ് സംസ്ഥാനത്ത് 12,600 ബസ്സുകളായിരുന്നു ഓടിയിരുന്നത്. ലോക്ക്ഡൗണിന് ശേഷം 9,000 ബസ്സുകൾ സർവീസ് ആരംഭിച്ചിരുന്നു. ഇതിൽ പല സർവീസുകളും നിലച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. കോവിഡിന് മുമ്പ് ഡ്രൈവർക്ക് 1,000 രൂപയും കണ്ടക്ടർക്ക് 700 രൂപയും കൂലി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഡ്രൈവർമാർക്ക് 500 രൂപയും കണ്ടക്ടർക്ക് 400 രൂപ പോലും നൽകാൻ കഴിയുന്നില്ലെന്നാണ് ബസ് ഉടമകൾ വ്യക്തമാക്കുന്നത്. ബസ് ഉടമകളുടെ കയ്യിൽ നിന്നെടുത്താണ് പിറ്റേന്ന് ഡീസടിക്കാനുള്ള പണം നൽകുന്നത്. ഒരു ബസ്സിൽ 6 ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 2 ചുരുങ്ങി. പലതിലും ഉടമകൾ തന്നെയാണ് തൊഴിലാളികളാവുന്നത്. തൽസ്ഥിതി തുടർന്നാൽ April 30 ശേഷം ജിഫോം നൽകി സർവീസുകൾ നിർത്താനാണ് ആലോചിക്കുന്നതെന്ന് ഉടമകൾ വ്യക്തമാക്കുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കി ബസ് വാങ്ങിയ ഉടമകൾക്ക് 100 രൂപ പോലും ലഭിക്കാത്ത ദിവസങ്ങളുണ്ട്. ഡീസൽ വില വർധനവും സ്പെയർ പാർട്സിനുള്ള വില വർധനവും ബസ് നികുതിയും ഇൻഷുറൻസും എല്ലാം അടയ്ക്കാൻ ഉടമകൾ പ്രയാസപ്പെടുന്ന സാഹചര്യമാണുള്ളതെന്നും ബസ് ജീവനക്കാരും പറയുന്നു. ചാർജ് കൂട്ടിത്തന്നെങ്കിലും വലിയ തോതിൽ ഡീസൽ വില വർദ്ധിച്ചതിനാൽ ചാർജ് വർധനയുടെ ഗുണം ലഭിച്ചില്ല. ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ 72 രൂപയായിരുന്ന ഡീസലിന് ഇന്ന് 86 രൂപയാണ്. ടാക്സ് ഇനത്തിലും സർക്കാർ വലിയ സഹായം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം 120,000 രൂപ ടാക്സ് അടയ്ക്കേണ്ട സ്ഥാനത്ത് 15,000 രൂപ മാത്രമാണ് വാങ്ങിയത്. ഈ April 1 ജൂൺ വരെ 30,000 രൂപ ടാക്സ് അടയ്ക്കണം. 3 ടാക്സ് മുൻകൂറായി അടയ്ക്കാൻ May 15 സമയമുള്ളത്. പക്ഷേ ഇതുവരെ ആരും അടച്ചിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തുക അടയ്ക്കാൻ ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. ടാക്സ് ഒഴിവാക്കിത്തരാൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സർക്കാരിനും പരിമിതികളുണ്ട്. എങ്കിലും കഴിയാവുന്ന സഹായം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ച് ചീഫ് സെക്രട്ടറിക്ക് ഉൾപ്പെടെ കത്തയച്ചിട്ടുണ്ടെന്നും ടി ഗോപിനാഥ് പറയുന്നു.